നമസ്കാരം. 16-കാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 7 വർഷം കഠിന തടവും 40,000 രൂപ പിഴയും. കോട്ടയ്ക്കകം 1-ാം പുത്തൻതെരുവിൽ ചിന്നത്തുരയാണ് തിരുവനന്തപുരം അതിവേഗ സ്പെഷ്യൽ കോടതി 7 വർഷം കഠിന തടവിനും 40,000 രൂപ പിഴയ്ക്കും വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 1 വർഷവും 3 മാസവും കൂടുതൽ തടവ് അനുഭവിക്കണമെന്നും ജഡ്ജി ആജ് സുദർശനൻ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. പിഴ തുകയിൽ 30,000 രൂപ ഇരയായ പെൺകുട്ടിക്ക് നൽകണം. 2020 ഏപ്രിൽ 24-നാണ് കേസിനാസ്പദമായ സംഭവം. തുണിക്കടയിൽ ജീവനക്കാരനായിരുന്ന തൂത്തുക്കുടി സ്വദേശിയായ പ്രതി 1-ാം പുത്തൻതെരുവിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ കടന്നുപിടിക്കുകയും പീഡിപ്പിക്കുകയുമായിരുന്നു. ഫോർട്ട് പോലീസ് പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ RS വിജയമോഹൻ ഹാജരായി. പ്രോസിക്യൂഷൻ 15 സാക്ഷികളെ വിസ്തരിക്കുകയും 14 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. ഫോർട്ട് SIമാരായ എസ് വിമൽ, സജു എബ്രഹാം എന്നിവരാണ് അന്വേഷണം നടത്തിയത്. അട്ടപ്പാടി മധു വധക്കേസിൽ പ്രതികളുടെ ജാമ്യം റദ്ദാക്കി. മണ്ണാർക്കാട് SC ST കോടതിയുടെയാണ് വിധി. ഹൈക്കോടതിയുടെ ജാമ്യവ്യവസ്ഥ ലംഘിച്ച് പ്രതികൾ സാക്ഷികളെ സ്വാധീനിച്ചെന്ന് കാണിച്ച് പ്രോസിക്യൂഷൻ നൽകിയ ഹർജി കോടതി ശരിവച്ചു. 12 പ്രതികളുടെ ജാമ്യമാണ് റദ്ദാക്കിയത്. സ്വപ്നയ്ക്കെതിരായ നീക്കം വേഗത്തിലാക്കാൻ അന്വേഷണ സംഘം. ഗൂഢാലോചന കലാബാഹ്വാന കേസുകൾ തള്ളണമെന്നാവശ്യപ്പെട്ട് സ്വപ്ന സുരേഷ് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയ പശ്ചാത്തലത്തിൽ തുടർ നീക്കങ്ങൾ ശക്തമാക്കി അന്വേഷണ സംഘം. സ്വപ്നയ്ക്കെതിരെ കുറ്റപത്രം പെട്ടെന്ന് തയ്യാറാക്കാനാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. സ്വപ്നയ്ക്കും PC ജോർജിനും പുറമെ സരിത്തിനെയും ഗൂഢാലോചന കേസിൽ ഉൾപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. മുൻമന്ത്രി KT ജലീലിൻ്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത 2 കേസുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സ്വപ്ന സുരേഷ് നൽകിയ ഹർജികളാണ് ഹൈക്കോടതി തള്ളിയത്. 2 കേസുകളിലും അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്ന സംസ്ഥാന സർക്കാരിൻ്റെ വാദം പരിഗണിച്ചാണ് ഹൈക്കോടതി ഹർജികൾ തള്ളിയത്. ജസ്റ്റിസ് സിയാദ് റഹ്മാനാണ് ഹർജി തള്ളിയത്. കൻ്റോൺമെൻ്റ് പോലീസ് എടുത്ത ഗൂഢാലോചന കേസും പാലക്കാട് കസബ പോലീസ് എടുത്ത കലാബാഹ്വാന കേസും റദ്ദാക്കണമെന്നായിരുന്നു സ്വപ്നയുടെ ആവശ്യം. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ രഹസ്യമൊഴി നൽകിയതിലുള്ള പ്രതികാര നടപടിയാണ് കേസിന് പിന്നിലെന്നാണ് സ്വപ്ന ഹൈക്കോടതിയെ അറിയിച്ചത്. സ്വപ്ന സുരേഷിന് പുറമെ PC ജോർജും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഗൂഢാലോചന കലാപശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് PC ജോർജ്, സ്വപ്ന സുരേഷ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. നിക്ഷിപ്ത താൽപ്പര്യത്തിന് വേണ്ടി തെളിവുകൾ ഇല്ലാതെയാണ് മുഖ്യമന്ത്രിക്കെതിരായ വെളിപ്പെടുത്തലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് സ്വപ്ന നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. അറസ്റ്റിന് സർക്കാർ തീരുമാനം എടുത്തിട്ടില്ലെന്ന വാദം പരിഗണിച്ചായിരുന്നു നടപടി. വാർത്തകൾ തുടരും. സത്യവും വ്യക്തവും കൃത്യവുമായ വാർത്തകൾക്ക് മീഡിയ വോയിസ് TV സന്ദർശിക്കുക. നന്ദി, നമസ്കാരം. കൈരടി ജ്വല്ലേഴ്സ്, വർക്കല, കല്ലമ്പലം, പേരൂർക്കട, തിരുവനന്തപുരം.